വയലുകളും അതിന് നടുവിലായി തുരുത്തുകളും അതിരിട്ടൊഴുകുന്ന തോടുകളുമുള്ള നാടാണ് ആയഞ്ചേരി. ഓരോ കാലത്തും ഓരോ കാഴ്ചകളാണ് ഈ നാട്ടിൽ. ചിലപ്പോൾ ഞാറു നടുന്ന ചെളിമണമുള്ള കാഴ്ചകൾ, ചിലപ്പോഴൊക്കെ പച്ച വിരിച്ച കൺകുളിർക്കുന്ന കാഴ്ചകൾ. പിന്നെ കതിരണിഞ്ഞ് കൊയ്യുവാൻ കാത്തു നിൽക്കുന്ന കാഴ്ചകൾ, കൊയ്ത്തൊഴിഞ്ഞ് വിണ്ടുകീറി നിവർന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളുടെ കാഴ്ച. അത് കഴിഞ്ഞ് കാലവർഷപ്പെയ്ത്തിൽ വെള്ളം നിറഞ്ഞ് കായൽപ്പരപ്പ് പോലെ അങ്ങനെ. ആൾപ്പാർപ്പില്ലാത്ത തുരുത്തിൽ ഒരു കാവുണ്ട്. മീനമാസത്തിലെ കുളിരുള്ള രാത്രിയിൽ ഉറഞ്ഞാടുന്ന തെയ്യക്കോലങ്ങളും മതസൗഹാർദ്ദത്തിൻ്റെ ഒത്തുചേരലുകളുമായി. മഴ തുരുത്തുകളിലെ ജീവിതങ്ങളെ ഒറ്റപ്പെടുത്തുന്നു. പുതുമഴ പെയ്ത്തിൽ പിടയ്ക്കുന്ന വരാലും വാളയും ചൂണ്ടലേറിൽ കുരുങ്ങുന്ന കാലം. തുരുത്തിന് ചുറ്റുമൊന്ന് നടന്നാൽ ധാരാളം പക്ഷികളെ കാണാം. വൈകുന്നേരങ്ങളിൽ അവ തുരുത്തുകളിൽ ചേക്കേറുന്ന കലപില ശബ്ദങ്ങളും കേൾക്കാം. ഒറ്റയ്ക്കും കൂട്ടമായും ഇര തേടി എത്തുന്നവരാണവർ. ഇവരിൽ വിദേശികളും സ്വദേശികളും ഉണ്ട്. പേരറിയുന്നവരും പേരറിയാത്തവരും ഉണ്ട്. കൂട്ടമായി പറക്കുമ്പോൾ ചൂളം വിളിയുടെ ശബ്ദമുണ്ടാക്കുന്ന ചൂളൻ എരണ്ടക്കൂട്ടം അല്ലെങ്കിൽ ലെസർ വിസ്ലിംഗ് ഡക്സ്. വേനൽ മഴ പെയ്ത് നിറഞ്ഞ വെള്ളക്കെട്ടിൽ അവ ഭക്ഷണം തേടി നീന്തി തുടിക്കുന്നു. യൂറോപ്പും ആഫ്രിക്കയും ഓസ്ട്രേലിയയുമൊക്കെ ചുറ്റി വരുന്ന ചെമ്പൻ അരിവാൾ കൊക്കൻ അല്ലെങ്കിൽ ഗ്ലോസി ഐബിസ് ഞണ്ടുകളെയും പ്രാണികളെയും തേടി തുരുത്തിന് ചുറ്റും പറന്നിറങ്ങുന്നു. കോഴികളുടേതിന് സമാനമായ വലിപ്പവും രൂപവുമുള്ള എന്നാൽ താറാവിനെ പോലെ വെള്ളത്തിൽ ജീവിക്കുന്ന നീലക്കോഴികൾ അഥവാ ഗ്രേ ഹെഡഡ് സ്വാഫൻ തുരുത്തിനു ചുറ്റുമുള്ള നിത്യക്കാഴ്ചകളിൽ ഒന്നാണ്. കുളക്കോഴികൾ, പരുന്തുകൾ, നീർക്കാക്കകൾ, ചേരമുണ്ടി, ചേരക്കൊക്കൻ തുടങ്ങി പേരറിയുന്നതും അറിയാത്തതുമായ ധാരാളം പക്ഷികൾ ഈ തുരുത്തിനു ചുറ്റും ജീവിക്കുന്നു.
മനുഷ്യൻ്റെ ചൂഷണക്കണ്ണുകൾ അധികമേൽക്കാത്ത ഒരു പ്രദേശമാണ് ആയഞ്ചേരിയിലെ മനോഹരമായ ഈ തുരുത്തുകൾ.